അപ്പോൾ നമ്മുടെ ഈ ലോക്ക്ഡൌൺ കാലം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ കാലയളവിൽ നമ്മൾ മുതിർന്നവരെ കുറിച്ച് മാത്രമല്ലല്ലോ ചിന്തിക്കേണ്ടത്, കാര്യം വീട്ടിലെപ്പോഴും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവർക്ക് പറ്റിയ കാര്യം മാത്രമല്ല, ഇതിപ്പോൾ ഭയങ്കര ചൂട് കാലമാണ്, സമ്മർ ടൈം. സാധാരണഗതിയിൽ നമുക്കിപ്പോൾ ഈ കൊറോണ വൈറസിൻ്റെ ആക്രമണമൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ത്രെറ്റ് ഇല്ലാത്തൊരു സമയമാണെങ്കിൽ, നമ്മൾ ഏറ്റവും കൂടുതൽ പരാതി പറയുന്ന ഒരു വിഷയം സമ്മറിനെ കുറിച്ചായിരുന്നേ, വേനൽ വേനൽ ചൂട് ചൂട്. പക്ഷെ ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് മിണ്ടുന്നേയില്ല, കാര്യം അതൊന്നും ഇപ്പോൾ ഓർമ്മിക്കാൻ പോലും നമുക്ക് സമയമില്ല. നമ്മൾ വീട്ടിനകത്ത് നമ്മളിപ്പോൾ ഏറ്റവും വലിയ വറി എന്ന് പറയുന്നത് പ്രൈമറി ആയിട്ട് നമ്മൾ ചിന്തിക്കുന്നത് കൊറോണ വൈറസിനെ കുറിച്ച്, അതെങ്ങനെ ഗെറ്റ് ഓവർ ചെയ്യാം, അതിൽ നിന്ന് മോചനം കിട്ടുന്നത് എപ്പോഴാണ്, പിന്നെ എന്താ പറയുക, ഈ ലോക്ക്ഡൗണൊക്കെ എപ്പോൾ അവസാനിക്കും, ഇങ്ങനെയുള്ള തോട്ട് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പഴയതുപോലെ ജനജീവിതം എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, എപ്പോൾ പറ്റും, ഒക്കെ അങ്ങനത്തെ തോട്ട്സാണ്. എങ്കിലും ഈ വേനൽക്കാലത്തിനെ നമ്മൾ മറക്കണ്ട, പ്രത്യേകിച്ച് കുട്ടികളുടെ സന്തോഷത്തെയും. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഇടുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു പ്രധാന കാര്യം ചെയ്താലോ എന്ന് ആലോചിക്കുകയായിരുന്നു. അതായത് ഐസ്ക്രീമൊന്നും പുറത്തു പോയി കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഐസ് സ്റ്റിക്ക് എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഇഷ്ടമാണ്, സിപ്പപ്പ്, ഐസ് സ്റ്റിക്സ്, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ലോലീസ്, ഐസ് ലോലീസ്, അങ്ങനത്തെ കാര്യം. അപ്പോൾ ഒരു പാൽ കൊണ്ട് ഒരു ലോലി, അപ്പോൾ ഒരു വാനില ഫ്ലേവേർഡ് മിൽക്ക് ലോലിയും, അതേപോലെ ഒരു ചോക്ലേറ്റ് ലോലിയും, പിന്നെ അല്ലാതൊരു കാര്യം, മൂന്ന് കാര്യങ്ങളാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പോൾ തുടങ്ങിയാലോ. പാൽ, പശുൻ പാൽ അര ലിറ്റർ അതെടുക്കുന്നു. അത് ഓൾമോസ്റ്റ് ഇത്രയും എടുത്തിട്ടൊരു കാൽ കപ്പ് കയ്യിൽ മാറ്റി വയ്ക്കാം. ഓക്കെ, ഇച്ചിരി കോൺഫ്ലവർ കലക്കണം. അപ്പോൾ ഇത് കാച്ചാനായിട്ട് അടുപ്പിലേക്ക് കത്തിച്ചു കൊടുക്കാം. ഐസ് പാലൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഐറ്റമാണ്. കാരണം നമ്മുടെയൊക്കെ, അതായത് ഇപ്പോഴത്തെ അമ്മമാരുടെയൊക്കെ കുട്ടിക്കാലം ഒക്കെ ഇങ്ങനെ സൈക്കിളിൽ കൊണ്ടുപോകണ ലൈസ് ലോലിയും പല ടൈപ്പ് ഓഫ് കളേർഡായിട്ടുള്ള ഈ ലോലീസ് അല്ലെങ്കിൽ സ്റ്റിക്ക് ഐസ് ഭയങ്കര പോപ്പുലർ ആയിരുന്നല്ലോ. അതാണ്, ഇപ്പം അങ്ങനെ കാണാറില്ല. അപ്പം നമുക്ക് വീട്ടിൽ പക്ഷേ ചെയ്യാൻ പറ്റും. ഇതിൽ മധുരം ഇഷ്ടത്തിനനുസരിച്ചിട്ടാണെങ്കിൽ ഒരു അര ലിറ്റർ എന്ന് പറഞ്ഞാലൊരു രണ്ട് കപ്പ് പാലാണ്. അതിലേക്ക് നമുക്കൊരു 3 മുതൽ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര വരെ ആകാം. അപ്പോൾ കാച്ചാനായിട്ട് ഇത് ഇത്രയും ചേർക്കുന്നു. ഓക്കെ, മധുരം നോക്കിയിട്ട് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ 3 to 4 ടേബിൾ സ്പൂൺ മാക്സിമം അത് മതിയാകും. പാട കെട്ടാണ്ട് നമുക്ക് ഇളക്കി ഇളക്കി കാച്ചു. ഇപ്പോൾ കാൽ കപ്പ് പാൽ മാറ്റി വെച്ചല്ലോ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അത്രയും മതി. 1 ടേബിൾ സ്പൂൺ കലക്കി വെക്കും. ഇത് തണുത്ത പാൽ, കട്ടയില്ലാണ്ട് തിളക്കാനായിട്ട് ഇതാണ് ആവശ്യം. ഇനി കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, കുറച്ച് മൈദാ പൊടിയായാലും മതി. മൈദാ മാവോ, ഇനി അതും കിട്ടിയില്ലെങ്കിൽ ഗോതമ്പ് മാവായാലും കുഴപ്പമില്ല. ഇത് പാൽ തിളച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ പാൽ ഓൾമോസ്റ്റ് ഡൺ. നോക്കി, തള വരാറായി. പഞ്ചസാര ഇപ്പോഴത്തെ അവസ്ഥയിൽ 3 ടേബിൾ സ്പൂൺ ഓക്കെയാണ് മധുരം. പക്ഷേ ഇത് സാധാരണ ചിലർക്ക് ഇത് ഐസായി കഴിയുമ്പോഴേ പൊതുവേ മധുരമുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ആ മധുരം കുറച്ച് കുറഞ്ഞതുപോലെ തോന്നും. അന്നേരം ചിലപ്പോൾ കുറച്ചുകൂടെ മധുരം തോന്നി വേണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? അപ്പോൾ 3 to 4 ടേബിൾ സ്പൂൺ നിങ്ങളുടെ മധുരം ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യാം. ഈ ഒരു സ്റ്റേജിൽ അപ്പോൾ പാൽ ഏതാണ്ട് തിളച്ചു. ഈ സ്റ്റേജിൽ നമ്മൾ കോൺഫ്ലവർ കലക്കിയതും കൂടി ചേർക്കുക. ഇനി കൈയടക്കാൻ തിളക്കുക. ഒരുപാട് തിക്കായിട്ടുള്ള പേസ്റ്റ് ആകാൻ പാടില്ല, പക്ഷേ ഇത് രസമായിട്ട് ഇങ്ങനെ ഈ തവിയിലിങ്ങനെ നമുക്കിങ്ങനെ തടുത്തവയാണെങ്കിൽ അറിയാൻ പറ്റും. കുറച്ചൊരു സ്മൂത്ത് ആകണം, അത്രേ ഉള്ളൂ. സ്മൂത്ത്നെസ്സാണ് വേണ്ടത്, കട്ടിയല്ല. ഭയങ്കര കുറുകുറാതൊന്നും ആകരുത്, ലൈറ്റായിട്ടൊരു സ്മൂത്തായിട്ട് ഫീൽ ചെയ്യണം. അപ്പോൾ തടി തവി കൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ വെറും പാലല്ല, പക്ഷേ കുറച്ചൊരു സ്മൂത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് കോൺഫ്ലവർ ആകാം അല്ലെങ്കിൽ മൈദ ആകാം, എന്താണെങ്കിലും കുഴപ്പമില്ല. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഗോതമ്പ് പൊടിയായാലും നമ്മുടെ ഗോതമ്പ് മാവ് ആട്ടാം. ചെറിയൊരു സ്മൂത്ത്നെസ് കിട്ടണം, അത്രേ ഉള്ളൂ. തീ ഓഫ് ചെയ്യട്ടെ, ആയിക്കഴിഞ്ഞു, സ്മൂത്തായി കഴിഞ്ഞു, തീ ഓഫ് ചെയ്യുന്നു ഞാൻ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പിൽ നിന്ന് മാറ്റാം. നമ്മളൊരു ഐസ് ലോലി വിത്ത് വാനില ഫ്ലേവറാണ് പ്ലാൻ ചെയ്യുന്നെങ്കിൽ, വാനില എസൻസ് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഒരു അര ടീസ്പൂൺ വെള്ളം ചേർത്താൽ മതി. വേണമെന്ന് യാതൊരു നിർബന്ധമില്ല, പക്ഷെ ഒരു എക്സ്ട്രാ മണവും ടേസ്റ്റും തോന്നിക്കും, അതും കൂടി ചേർത്ത്. ഇനി ഇത് അല്പം തണുക്കണം. ആക്ച്വലി പറഞ്ഞാൽ നന്നായി തണുക്കണം. അതിന് മുന്നേ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഐസ് ലോലിയെ, പാൽ ഐസിനെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടാക്കാൻ പോവുകയാണ്. രണ്ടാക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ 1 കപ്പ് മാറ്റാൻ പോകുന്നു. ഇപ്പോൾ 2 കപ്പ് ഉണ്ടല്ലോ, 1 കപ്പ് അതിൽ നിന്നും മാറ്റാം.
അങ്ങനെ പാലൈസ് എന്നുള്ള മിൽക്ക് ലോലി ഒരു കപ്പ് മാറ്റി ഒരു കപ്പ് പാത്രത്തിൽ തന്നെ ഇരിക്കണം. ഇതെന്തിനാണെന്നല്ലേ ഇതേ നോക്കിക്കോളൂ. ഇത് ഞാൻ വീണ്ടും ഈ ജഗ്ഗിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒരു ചെറിയ പരിപാടി ചെയ്യാൻ പോവാണ്. അതിന് ഞാൻ ചോക്ലേറ്റ് ലോലി ആക്കാൻ പോകും. അപ്പോൾ ചോക്ലേറ്റ് ലോലി ആക്കണമെങ്കിൽ എന്താ വേണ്ടത്? അതിനകത്ത് കുറച്ച് കൊക്കോ പൗഡർ അല്ലെങ്കിൽ ഡ്രിങ്കിങ് ചോക്ലേറ്റ് ഏതാണെങ്കിലും കുഴപ്പമില്ല, കയ്യിലുള്ളത് എന്താണോ അത് ചേർക്കാം. ഇതിപ്പോൾ കൊക്കോ പൗഡറാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർക്കും. അപ്പോൾ ചൂടായതുകൊണ്ട് നന്നായിട്ട് അലിഞ്ഞ് കട്ടില്ലാതെ നല്ല സ്മൂത്താക്കി എടുക്കും. യോജിക്കുന്നു. ഇനി അഥവാ കട്ടയായിട്ട് എവിടെയെങ്കിലും ഇരിക്കുന്നു തോന്നിയാൽ അരിപ്പയിലൂടെ അരിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ കൊക്കോ പൗഡർ ചേർത്ത പാലായതുകൊണ്ട് കൊക്കോ പൗഡറിന് കുറച്ചൊരു ബിറ്റർനെസ് ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു ഭാഗം, അതായത് നമ്മുടെ ചോക്ലേറ്റ് ഐസ് അഥവാ ചോക്ലേറ്റ് ലോലിക്ക് മധുരം കുറച്ചുകൂടി വേണ്ടി വരും. മറ്റതിന് നമ്മൾ 3 ടേബിൾ സ്പൂൺ എല്ലാം കൂടി ചേർത്ത് ഉപയോഗിച്ചു. പക്ഷേ ഐസ് പാലിന് അത് മതി. ഇതിന് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീണ്ടും ഈ ഒരു കപ്പ് പാലിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കാം. അത് നിങ്ങളുടെ സൗകര്യത്തിന് ചേർക്കുക. ഒരു 1-2 ടീസ്പൂൺ ചേർക്കാം എക്സ്ട്രാ. ഡ്രിങ്കിങ് ചോക്ലേറ്റ് ആണ് ചേർക്കുന്നതെങ്കിൽ എക്സ്ട്രാ പഞ്ചസാര ചേർക്കേണ്ട. കാര്യം ഡ്രിങ്കിങ് ചോക്ലേറ്റിൽ പഞ്ചസാരയും കൂടി ചേർന്ന് വരുന്നതാണ് കൊക്കോ പൗഡറിൽ. ഇത് പ്ലെയിൻ കൊക്കോ പൗഡർ ആണെങ്കിൽ ഒരു 1-3 ടീസ്പൂൺ ഷുഗർ എക്സ്ട്രാ ആഡ് ചെയ്യണം. നോക്കിയെല്ലാം നല്ല സ്മൂത്തായി കംപ്ലീറ്റ് അലിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കും. നല്ല ചൂടാണ് പാൽ, അത് കാരണമാണ് നല്ലതായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇനി രണ്ടും നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കുള്ളൂ. അപ്പോൾ രണ്ടും നന്നായിട്ട് തണുക്കണം. ഇതിനും കറക്റ്റാണ് കേട്ടോ, അതിന് അത്രയും മതി. ഇപ്പോൾ ടോട്ടലായിട്ട് നമ്മൾ 3 ടേബിൾ സ്പൂൺ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ആ ചോക്ലേറ്റിൻ്റെ ഭാഗം വന്നപ്പോൾ എക്സ്ട്രാ ഒരു 2 ടീസ്പൂണും കൂടി ചേർക്കും. അപ്പൊ തണുക്കട്ടെ, നന്നായിട്ട് തണുക്കട്ടെ. അങ്ങനെ 2 ഡിഫറെൻ്റ് കളേഴ്സിലെ ഐസ് ലോലീസിന് വേണ്ട മിക്സ് റെഡി. ചോക്ലേറ്റ് ഐസും ചോക്ലേറ്റ് ലോലിയും വാനില പാൽ മിൽക്ക് ലോലി. അപ്പൊ നമ്മളുടെ ഐസ് ലോലിക്ക് വേണ്ട കാര്യങ്ങൾ തണുക്കട്ടെ. ബൈ ദ ടൈം നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്തു തുടങ്ങാം. ഒരു 3-ാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതാണ് നമ്മളുടെ ഓറഞ്ച് കൊണ്ടുള്ള ഓറഞ്ച് ഫ്ലേവേർഡ് ലോലി സ്റ്റിക്ക് ഐസ്. ഓക്കെ, അതിനെന്താ ചെയ്യേണ്ടത്? ഒന്നുമില്ല, ചെയ്യാൻ എളുപ്പമാണ്. അതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുറച്ച് രസ്നയോ അല്ലെങ്കിൽ നമ്മളുടെ ടാങ്ങോ ഏതെങ്കിലും ഓറഞ്ച് ഫ്ലേവറിൽ കലക്കിയെടുക്കാം. ഒരു ഗ്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ അടുത്ത കാര്യം ഉണ്ടാക്കണ്ടേ, അതിന് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോളൂ. 1 കപ്പ് വെള്ളം, 1 കപ്പ് വാട്ടർ, അതിനകത്തേക്ക് നമ്മൾ ഒരു മാംഗോ ഫ്ലേവേർഡ് ടാങ്ക്. ടാങ്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കുപ്പിയിൽ കിട്ടുന്ന അല്ലെങ്കിൽ രസ്ന. 1 കപ്പിന് ആവശ്യമുള്ള പൊടിയിടുക. സാധാരണ നമ്മൾ കലക്കി കുടിക്കാനായിട്ട് എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ആകാം പൊടി. ഒരു യെല്ലോ കളറായിട്ട് മാറി, അതായത് ഏതാണ്ട് 2 ടേബിൾ സ്പൂൺ. ടാങ്ക് ആണെങ്കിൽ 2 ടേബിൾ സ്പൂൺ, രസ്ന ആണെങ്കിലും അങ്ങനെ തന്നെ. എന്താണെങ്കിലും കുഴപ്പമില്ല. ഇനി ഫ്രഷ് ആയിട്ടുള്ള മാംഗോ ഉണ്ടെങ്കിൽ, നല്ല പഴുത്ത മാങ്ങ, ഇപ്പോൾ മാങ്ങയുടെ ചക്കയുടെ കാലമാണ്, എൻ്റെ കയ്യിൽ അതില്ല. ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടാവണമെന്നില്ലല്ലോ, പക്ഷേ മാമ്പഴമുള്ള വീടുകളാണെങ്കിൽ മാങ്ങയുടെ ചാറെടുത്താലും മതി. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ ചാറെടുത്തിട്ട് നല്ല കുറുകിയ ചാറെടുത്തിട്ട് അതിൽ കുറച്ച് മധുരം കുറവാണെങ്കിൽ പഞ്ചസാര ചേർത്തിട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കും. ഇച്ചിരി മധുരം കൂടുതൽ വേണം. ഒരു 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ആകാം. ഇത് കൂടാതെ ഒരു കാര്യം കൂടി ചേർക്കാം, കോൺഫ്ലവർ ഒരു 2 ടീസ്പൂണും കൂടി ചേർക്കാം. രണ്ട് തികച്ച് വേണം എന്നില്ല, ഒരു 1.5 ടീസ്പൂൺ എന്ന് പറയാം. ഓക്കെ, ഞാൻ 2 ഫുള്ള് ചേർത്തിട്ടില്ല. 1.5 ടീസ്പൂൺ കോൺഫ്ലവർ കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം. ഇനി ഞാൻ അടുപ്പിലേക്ക് മാറ്റാൻ പോകും. ഓക്കെ, അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾ പാൽ ഐസിന് വേണ്ടി ചെയ്തില്ലേ, പാൽ ലോലിക്ക് വേണ്ടി, അതുപോലെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ തടിത്തവി കൊണ്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതും ഇങ്ങനെ ചെറുതായിട്ടൊരു എന്താ പറയുക, സ്മൂത്തായിട്ടുള്ളൊരു രീതിയിൽ വരും. വെറും വെള്ളം പോലെ അല്ലാണ്ട് കുറച്ചൊന്ന് കുറുകുക എന്ന് പറഞ്ഞാൽ കട്ടിക്ക് കുറുകേണ്ട ആവശ്യമില്ല,
അതാണ് ഞാൻ പറഞ്ഞത് ഒരു ടീസ്പൂൺ മുതൽ ഒന്നര ടീസ്പൂൺ വരെ ആകാം മാക്സിമം എന്റെ ആവശ്യമുള്ളൂ ഇപ്പോൾ പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് ഇത് നോക്കിയിട്ട് ഒരു സ്മൂത്തായി വരുന്നുണ്ടോ കുറുകിയ ചാറായിട്ട് അങ്ങനെയല്ല പക്ഷേ നല്ല സ്മൂത്തായിരിക്കും നല്ലൊരു ഗ്ലേസിങ്ങോടുകൂടി ഇങ്ങനെ ഓൾമോസ്റ്റ് ചൂടായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ തിളക്കാറായി തിള വരും ഒരു കഞ്ഞി വെള്ളത്തിൻ്റെയൊക്കെ പാകം എന്ന് പറയും മതി തിളച്ചു ഇനി ഇതും തണുക്കണം അപ്പോൾ ഒരു ടീസ്പൂൺ ടു ഒന്നര ടീസ്പൂൺ വരെ ആകാം കോൺഫ്ലവർ ഹീറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ മതി ലെവൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നര ടീസ്പൂൺ അതാണ് കണക്ക് ഇത് തണുക്കട്ടെ അപ്പോൾ നമ്മളുടെ ഐസ് ലോലിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാണ് ഐസ് പാൽ ഐസിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളൂ ഇത് നമ്മളുടെ മോൾഡ് ഉണ്ട് ഈ മോൾഡിലാണ് ഞാൻ ഒഴിക്കുന്നത് മോൾഡ് ഇല്ലെങ്കിലും വിഷമിക്കേണ്ട ഇനി അഥവാ മോൾഡ് ഇല്ലെങ്കിലും നമുക്ക് ചെറിയ പേപ്പർ കപ്സൊക്കെ ഉണ്ടല്ലോ ചായയൊക്കെ കൊടുക്കാനായിട്ട് വാങ്ങി ഡിസ്പോസിബിൾ അതിനകത്തായാലും മതി ഇല്ലെങ്കിലും നിറയ്ക്കാം ഇനി ചോക്ലേറ്റ് അത് കറക്റ്റായിട്ടുണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന നമ്മളുടെ വാനില പാലുണ്ടല്ലോ അത് ഇതിനകത്ത് ഒരു ഡിസ്പോസിബിൾ ഇനി അടുത്ത ജോലി എന്ന് പറയുന്നത് ഇതുപോലൊരു അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ ഇട്ട് എളുപ്പമായി അതിങ്ങനെ അതിൻ്റെ മുകളിലേക്ക് വയ്ക്കാം ക്ലോസ് ചെയ്യാം അതല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തിനെങ്കിലും അല്ലെങ്കിൽ ഒരു പേപ്പർ ആയാലും മതി ഇങ്ങനെ വയ്ക്കുക എന്നിട്ട് ചെറിയ ഓപ്പണിംഗ് ഉണ്ടാക്കി വയ്ക്കാം ഓക്കേ ഇത് ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും ഓർഡർ ചെയ്താൽ ഇതിങ്ങനെ അതിലേക്ക് ഇറക്കി വയ്ക്കാം നടുക്കായിട്ട് അങ്ങാറ്റം വരെ പോകും കേട്ടോ യെസ് കറക്റ്റ് ചെരിഞ്ഞ് പോകാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇത് ഐസ് ഉറഞ്ഞു കഴിയുമ്പോൾ കറക്റ്റായിട്ട് അതിൽ പിടിച്ചു അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ മുകളിലും ഇതുപോലെ ഒരു ഫോയിലും അലൂമിനിയം ഫോയിലും പ്ലസ് പുതിയ ഒരു സ്പൂൺ കൊണ്ടിങ്ങനെ നോക്കിയിട്ട് ഇത് സത്യം പറഞ്ഞാൽ കുറച്ച് നീളം കൂടുതലായിരിക്കും എങ്കിലും സാരമില്ല അങ്ങനെ ഫിക്സ് ചെയ്യാം ഓക്കെ ഇനി ഇത് ഫ്രീസറിലേക്ക് മാറ്റാം ഫ്രീസറിലേക്ക് കൊണ്ടുപോകാം അപ്പോൾ നമ്മുടെ മാംഗോ ഐസ് സ്റ്റിക്ക് അത് ഞാൻ പേപ്പർ കപ്പിലേക്ക് മാറ്റാൻ പോകും ഇനി ഇരിക്കണം പേപ്പറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് ചെട്ടി വെക്കേണ്ടി വരും എന്നാലും കുഴപ്പമില്ല ഒരു പേപ്പറായാലും മതി നമുക്ക് ഇതിൻ്റെ ഉദ്ദേശം പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ സ്റ്റിക്ക് അനങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത് അപ്പോൾ വെറുതെ ഇങ്ങനെ ഈ പേപ്പർ ഇല്ലാണ്ട് സ്റ്റിക്ക് ഇടുകയാണെങ്കിൽ സ്റ്റിക്ക് ഇങ്ങനെ ചരിഞ്ഞല്ലേ ഇരിക്കുള്ളൂ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അതിൻ്റെ കവറിങ് ആയിട്ട് വേണം അപ്പോൾ അത് അലൂമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഈവൻ പേപ്പർ ഇസ് ഓക്കെ നോർമൽ പേപ്പർ പക്ഷേ റബ്ബർ ബാൻഡ് കൊണ്ട് ഇങ്ങനെ ഇവിടെ കൂടി അങ്ങോട്ട് കെട്ടി വയ്ക്കണം പേപ്പറിനാകുമ്പോൾ ഇതിങ്ങനെ പിടിച്ചിരിക്കാനുള്ള ഇതില്ലല്ലോ അതിങ്ങനെയല്ലേ ഇരിക്കുള്ളൂ ഇതാകുമ്പോൾ അലൂമിനിയം ഫോയിൽ ആയതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മോൾഡ് ചെയ്യാൻ പറ്റും സോ അങ്ങനെ ആലോചിക്കുക പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് കെട്ടിയിട്ട് റബ്ബർ ബാൻഡ് വെച്ച് അതിൽ ഇങ്ങനെ അടച്ച് വയ്ക്കുക എന്നിട്ട് ചെയ്യാം അല്ലെങ്കിൽ ഒരു ചെറിയൊരു നൂല് വെച്ച് കെട്ടുക കണ്ടോ ഇപ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നു അല്ലെങ്കിൽ ഇത് എങ്ങനെയായി പോകും കണ്ടോ ഇങ്ങനെ ആവാൻ പാടില്ല ഇറ്റ് ഹാസ് ടു ബി സ്ട്രെയിറ്റ് ഇതും ഫ്രീസറിലേക്ക് മാറ്റാം അപ്പോൾ ഇപ്പോൾ അതിൻ്റെ സ്റ്റിക്കെല്ലാം ഇങ്ങനെ കറക്റ്റായിട്ട് വയ്ക്കുകയായിരുന്നു ഓക്കെ ഇനി ഇതെല്ലാം ക്ലിയർ ചെയ്യാം അപ്പോൾ അതിച്ചിരി സമയം വേണം ഇന്നത്തേക്ക് വേണമെങ്കിൽ തലേദിവസം ചെയ്ത് വയ്ക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് അപ്പോൾ നമ്മളുടെ പാൽ ഐസ് അതായത് പാൽ ഐസ് സ്റ്റിക്ക് പിന്നെന്താ ചോക്ലേറ്റ് പാൽ ഐസ് സ്റ്റിക്ക് ആൻഡ് മാംഗോ സ്റ്റിക്ക് എല്ലാം റെഡിയാണ് അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു 8 മുതൽ 10 മണിക്കൂർ അല്ലെങ്കിൽ 12 മണിക്കൂർ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് അതിൻ്റെ മേളത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റാം എന്നിട്ട് ഇത് ഡീമോൾഡ് ചെയ്യണം ഡീമോൾഡ് ചെയ്യണം എന്ന് പറയുമ്പോൾ അപ്പോൾ ഡീമോൾഡ് ചെയ്യാനായിട്ട് സാധാരണ വേണം പൈപ്പ് വാട്ടർ എടുത്തൊരു പാത്രത്തിൽ വെച്ചിട്ട് അതിൽ ഇച്ചിരി നേരം ഒന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുക്കുക അപ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് ഇതായി വരും ഇളകാനായിട്ട് ഈസി ആയിരിക്കും
അല്ലെങ്കിൽ ഇളക്കിയെടുക്കാൻ പാടാ. ഇനി നമുക്ക് പതുക്കെ ഒന്ന് ഈ മോൾഡ് ചെയ്യാം. ദേ ആഹാ കണ്ടോ, അതാണ് ആ ലൈസ്. ഇതിനി ഒരു ഐസ് ക്യൂബിൻ്റെ മുകളിൽ വെച്ചാൽ അതങ്ങനെ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും. നമുക്കിപ്പോൾ ഇതെടുത്ത് കാണിക്കുന്ന സമയം കൊണ്ട് അത് അലിഞ്ഞു പോകാൻ പാടില്ലല്ലോ. പിന്നെ ഒരു ചോക്ലേറ്റ് സ്റ്റിക്ക് എടുക്കാം, അതും അതുപോലെ കണ്ടല്ലോ ചോക്ലേറ്റ്. ആഹാ ചോക്ലേറ്റ് സ്റ്റിക്കും ഓക്കെ. അതും ഞാൻ ഐസിൻ്റെ മുകളിലേക്ക് തന്നെ വെക്കുന്നു, ഇങ്ങനെ ഇരുന്നാലേ അത് സേഫ് ആയിട്ടിരിക്കുള്ളൂ. ഓക്കെ, ഡിസ്പോസബിൾ ഗ്ലാസ്സിൽ വെച്ചിരുന്നല്ലോ, അതിനകത്തുള്ള മാംഗോ സ്റ്റിക്ക്. മാംഗോ സ്റ്റിക്കിനെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ആ പേപ്പർ കട്ട് ചെയ്തിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഡിസ്പോസബിൾ കപ്പല്ലേ, പേപ്പർ കപ്പ്, കുറച്ചുകൂടി ഈസി ടു റിമൂവ്ഡ്. ഓക്കെ, ഇത് കുറച്ച് കടുത്ത കൈയാണ്, കുറച്ചുകൂടെ വലിയ നല്ല ഗുണ്ടുമണി സ്റ്റിക്കാണ്, ചെറുതല്ല. അതിലൂടെ ഇരിക്കട്ടെ. ഇങ്ങനെ മൂന്നെണ്ണം ഞാനൊരു സാമ്പിളായിട്ട് കാണിക്കാം. കണ്ടല്ലോ, ഈ രീതിയിലാണ് നമ്മൾ ഡിമോൾഡ്. അപ്പോൾ ആവശ്യാനുസരണം എടുത്താൽ പോരെ, ഞാനെല്ലാം കൂടി എടുക്കുന്നില്ല, കാര്യം ഇപ്പോൾ തീരത്തില്ലല്ലോ. അപ്പോൾ നമുക്കിത് തിരിച്ച് ഫ്രീസറിൽ വയ്ക്കാം. ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെട്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കഴിക്കാനായിട്ട് അനുമോൾക്കും ഇഷ്ടം കൊടുക്കാമല്ലേ. പക്ഷേ അതെല്ലാം താഴെയാണ്, അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഇതെടുത്ത് വെളിയിൽ വെക്കുന്നില്ല. ഇതിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് രണ്ടെണ്ണം ഡിമോൾഡ് ചെയ്തു. ടേസ്റ്റ് നോക്കണേ, ഞാനിങ്ങനെ ഒരുപാട് ലോലിപ്പോപ്പ് അല്ലെങ്കിൽ ഐസ് സ്റ്റിക്കൊക്കെ കഴിക്കുന്ന വീഡിയോസൊക്കെ എടുത്താൽ ഭയങ്കര അപകടമാണ്. ഓക്കെ, പക്ഷേ ടേസ്റ്റ് ഊഹിക്കാമല്ലോ. ചോക്ലേറ്റ് ആൻഡ് പാൽ ഐസ്, പാൽ സ്റ്റിക്ക് ആൻഡ് ചോക്ലേറ്റ് പാൽ സ്റ്റിക്ക്, നൈസ്. ഞാൻ കഴിച്ച് കഴിച്ച് തുടങ്ങിയത് കേട്ടല്ലോ, കുറഞ്ഞുകൊണ്ടിരിക്കുക, പെട്ടെന്ന് കഴിച്ചു തീർക്കുക. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാനുള്ള കാര്യമാണ്, നിങ്ങളും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എന്നിട്ട് ഉണ്ടാക്കുക, കഴിക്കുക, ഇഷ്ടം, ഭയങ്കരമായിട്ട് ഇഷ്ടം. ഓക്കെ, അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്, ആൻഡ് കീപ്പ് ഓൺ വാച്ചിങ് ലക്ഷ്മി നായർ വ്ളോഗ്സ്. അപ്പോൾ സന്തോഷം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുന്നതിൽ. പിന്നെന്താ ഞാൻ പറയുന്നത്, ഇപ്പോൾ നിങ്ങളോട് പറയാനൊറ്റ വാക്കിയുള്ളൂ, സ്റ്റേ സേഫ്.